നമസ്കാരം, റിവ്യൂ കോക്ടെയിൽ മലയാളം റെസിപ്പി ഫ്ലാഷ് കാസ്റ്റ്.com പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ചിക്കൻ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ദാബ സ്റ്റൈല് ചിക്കൻ ബർത്ത. അപ്പം ചിക്കനും പിന്നെ നമ്മുടെ മുട്ടയൊക്കെ കൂടെ ചേർത്തുള്ള ഒരു പ്രിപ്പറേഷനാണ്. ഇൻഗ്രീഡിയൻസിൻ്റെ ഒക്കെ ലിസ്റ്റ് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ടോ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഐറ്റം ഒന്ന് റെഡിയാക്കാം. പക്ഷേ അതിന് മുമ്പ് മറക്കരുത് റിവ്യൂ കോക്ടെയിൽ മലയാളം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒക്കെ മറക്കരുത്. റെസിപ്പി ഫ്ലാഷ് കാസ്റ്റ്.com ഒന്ന് സന്ദർശിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ നമ്മളൊന്ന് വേവിച്ചെടുക്കും. ശകലം വെള്ളവും കുറച്ച് ഉപ്പും മാത്രം ചേർത്ത് നമ്മൾ ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കും. രണ്ട് കാര്യമാണ്, ചിക്കൻ വേവിച്ച് നമ്മൾ ഷ്രെഡ് ചെയ്തെടുക്കും, അതുപോലെ തന്നെ ഈ വേവിക്കുന്ന ഈ വെള്ളം ചിക്കൻ്റെ സ്റ്റോക്കും നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ആ ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് തിളപ്പിച്ചു, അത് ഷ്രെഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പരുവത്തിലായിട്ടുണ്ട്. അത് നമുക്ക് എടുത്തങ്ങ് മാറ്റാം. ഈ സ്റ്റോക്ക് കളയരുത്, ഈ വെള്ളം കളയരുത്, നമ്മൾ അവസാനം വീണ്ടും ഉപയോഗിക്കും. ചിക്കൻ അങ്ങ് എടുത്ത് മാറ്റി ആ വെള്ളം കൂടെ നമുക്കെടുത്ത് സേഫായിട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കണം. ശകലം ഒന്ന് ചൂടൊക്കെ ഒന്ന് പോട്ടെ. ചൂട് പോയി കഴിയുമ്പോൾ നമുക്ക് അവനെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ കൈകൊണ്ട് തന്നെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളത് ഷ്രെഡ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മെയിൻ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ കുറച്ച് എണ്ണ അങ്ങ് ചൂടാക്കാം. ഏകദേശം ഒരു 2-3 സ്പൂണ് എണ്ണ ഞാനങ്ങ് ചൂടാക്കുവാണ്. ഒരു 3 ടേബിൾ സ്പൂൺ വരെ എണ്ണ ഒഴിക്കാം. ഞാനൊരു ശകലം കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. എണ്ണ കഴിവതും കുറയ്ക്കാൻ നോക്കുവാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു 6 ഏലക്ക, ഒരു 2 കഷ്ണം കറുവാപ്പട്ടയും ഒരു 5-6 നമ്മുടെ ഗ്രാമ്പും കൂടെ ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ടു. ലോ ഫ്ലെയിമിൽ അവനെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. നമ്മളൊരു 2 സവാള ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അരിഞ്ഞ് വെച്ചിരിക്കുന്നതല്ല, ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു 2 സവാള ഗ്രേറ്റ് ചെയ്ത് അതിലേക്ക് അങ്ങ് ഇടുവാണ്. ആ സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഗ്രേറ്റ് ചെയ്ത് ശകലം വലിയ പീസൊക്കെ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്, സാരമില്ല. കഴിവതും ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഈ സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറാൻ തുടങ്ങുന്നിടം വരെ നമ്മളതിനെ ഒന്ന് വഴറ്റും. ഒരു മീഡിയം ഫ്ലെയിമിൽ. കാരണം നമ്മുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ അടുത്തയായിട്ട് വിടുവാണ്. ഒരു 3 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിലേക്ക് അങ്ങ് ചേർക്കുന്നു. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റുക. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെയും കൂടെ ആ പച്ചപ്പൊക്കെ ഒന്ന് പോകുന്നിടം വരെ ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റുക. ലോ ഫ്ലെയിമിലാണ് നമ്മൾ ചെയ്യുന്നത്. അത് 2 മിനിറ്റ് കൂടെ വഴറ്റി ഇനി നമ്മൾ കുറച്ച് പൊടികൾ ഇടാൻ പോവുകയാണ്. ആദ്യം തന്നെ ഐശ്വര്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു, 1 സ്പൂൺ മുളക് പൊടി ചേർത്തു, നമ്മുടെ സാധാരണ മുളക് പൊടി, ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തു, പിന്നെ ഒരു ശകലം കളറും സെറ്റപ്പൊക്കെ ആകാൻ വേണ്ടി 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്തു, ഒരു 2 ടീസ്പൂണോളം നമ്മുടെ ജീരകത്തിൻ്റെ പൊടി ചേർത്തു, 1 ടീസ്പൂണോളം ഗരം മസാല പൗഡറും ചേർത്തു. നമ്മളൊരു ശകലം വെള്ളം കൂടി ഒഴിക്കുകയാണ്. ഒരു 1/2 കപ്പോളം വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു. വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ മസാലയൊന്ന് ചൂടാക്കുന്നത്. മസാല ചെറുതായിട്ടൊന്ന് വേവട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു കുറച്ച് നേരം ഈ ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങുന്നിടം വരെ നമ്മളിവനെ ഒന്ന് ഫ്രൈ ചെയ്യും. കണ്ട എണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യാൻ ഇത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഗ്ലോസിയായി എണ്ണ സെപ്പറേറ്റായി വരുന്നു. ആ സമയത്ത് നമ്മളൊരു 2 തക്കാളി അരച്ച് വെച്ചിരിക്കുന്നതാണ്. തക്കാളി പേസ്റ്റ് അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കുന്നു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, എന്നാലും ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് അരിഞ്ഞ് വെച്ചിരിക്കുന്നതങ്ങ് ചേർത്തു. വീണ്ടും ഇവനെ നമ്മൾ വഴട്ടുവാണ് ഒരു മീഡിയം ഫ്ലെയിമിൽ. വീണ്ടും ഒരു മീഡിയം ഫ്ലെയിമിൽ ഇവനെ വഴറ്റുന്നു.
വീണ്ടും ആ ഓയിലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്കും വീണ്ടും മാറ്റി. പിന്നെ നമ്മൾ കുറച്ച് കശുവണ്ടി അരച്ച് വെച്ചിട്ടുണ്ട്. കശുവണ്ടിയുടെ പേസ്റ്റ് ഒരു 8-10 കശുവണ്ടി അരച്ചതാണ്. കശുവണ്ടിയുടെ പേസ്റ്റ് ചേർത്തു. പിന്നെ ഒരു 2 ടേബിൾ സ്പൂണോളം തൈര് നമ്മളൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് വിസ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന തൈര് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തു. ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് കൂടെ നമുക്കിവനെ ഒന്ന് വേവിക്കാം. ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ്. തൈരൊക്കെ ഒന്ന് വിസ്ക് ചെയ്ത് തന്നെ വേണം, അതിങ്ങനെ പിരിഞ്ഞ് പോകാതിരിക്കാൻ. ആദ്യം ചെറിയ ചൂടിലാണ് നമ്മൾ തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് കശുവണ്ടി പേസ്റ്റ് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചൂടാക്കുന്നത്. ചെറിയ ചൂടിൽ 2 മിനിറ്റ് ചൂടാക്കി കഴിഞ്ഞിട്ട് നമ്മളൊരു മീഡിയം ഹീറ്റിലേക്ക് മാറ്റുവാണ്. ഒരു മീഡിയം ഹീറ്റിലേക്ക് മാറ്റി വീണ്ടും ഈ മുകളിൽ ഒരു ശകലം ഗ്ലോസി ആയിട്ട് കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ വരുന്നിടം വരെ നമ്മളിവനെ ഒന്ന് ചൂടാക്കും. കശുവണ്ടിയുടെ പേസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ട്, കാരണം ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യുക. വീണ്ടും ഇങ്ങനെ ഓയിൽ സെപ്പറേറ്റ് ചെയ്ത് വരാൻ തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങോട്ട് ഇടുവാണ്. നമ്മൾ ഒന്ന് തിളപ്പിച്ച ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്തു. അതിൻ്റെ കൂടെ തന്നെ മുകളിൽ കുറച്ച് ഗരം മസാല പൗഡർ ഒന്ന് തൂവി കൊടുത്തു. ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആ ഉപ്പൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്കി കൊടുക്കാം. ഇപ്പം ഞാൻ കൂടുതൽ ഉപ്പ് ചേർക്കുന്നില്ല, നമുക്ക് വേണമെങ്കിൽ അവസാനം നമുക്ക് ഒന്നുകൂടി ഒന്ന് ചേർക്കാം. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മൾ ചിക്കൻ തിളപ്പിച്ച ആ വെള്ളം തന്നെ നമ്മൾ ഒഴിക്കുകയാണ്. നമുക്ക് ചാറിന് ആവശ്യത്തിന് അങ്ങ് ഒഴിക്കുന്നു. കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം, കുറച്ച് വെള്ളം കൂടെ വേണമെങ്കിലും ഒഴിക്കാം. ഞാനത് ചെയ്യുന്നില്ല. ആവശ്യത്തിന് സ്റ്റോക്ക് തന്നെ ഉണ്ടായിരുന്നു, അതോ ഒഴിക്കുന്നുള്ളൂ. അത് ശരിക്കും ഒന്ന് ഇളക്കുന്നു. അതൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. ചിക്കൻ ഏകദേശം വേവ് ആയതാണ്, എന്നാൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാകാൻ വേണ്ടി ഒരു കുറച്ച് നേരം കൂടെ നമ്മൾ വേവിക്കും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ അത് വേവിച്ചു. ഇനി കുറച്ച് ഫ്രഷ് ക്രീം നമുക്ക് ഒഴിക്കാം. കുറച്ച് ഫ്രഷ് ക്രീം ഒഴിച്ചു. കുറച്ച് കസൂരി മേത്തി അങ്ങ് വെതറിയിട്ടു. ഒന്നുകൂടി ഒന്ന് ഇളക്കുക. ഒരു 2 മിനിറ്റ് കൂടെ ലോ ഫ്ലെയിമിലിരിക്കട്ടെ. വേണമെങ്കിൽ ഉപ്പൊക്കെ കൂടെ ഒന്ന് നോക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. ഇനി ഞാൻ ചേർക്കുന്നില്ല, ആവശ്യത്തിനുണ്ട്. 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ചെറുതായിട്ട് ഒന്ന് ഉടച്ചെന്നോ അരിഞ്ഞെന്നോ ഒക്കെ പറയാം. മുട്ട തന്നെ ചേർക്കുവാണ്. സാവധാനം സൂക്ഷിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം ബട്ടർ ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. ബട്ടറും കൂടെ ഒന്ന് മെൽറ്റായി ഒന്ന് സെറ്റാക്കുക. ബട്ടറും കൂടെ ചേർത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ആ ബട്ടറും കൂടെ ഒന്ന് വന്ന് ഒരു ടേസ്റ്റ് ആകട്ടെ. എല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് നമ്മൾ കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങ് വിതറുന്നു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി അങ്ങ് വിളമ്പി എടുത്താൽ മതി. നമ്മുടെ ഐറ്റം റെഡി. കുറച്ച് ഇൻഗ്രീഡിയൻസും ഒക്കെ ഉണ്ട്, കുറച്ച് ലെങ്തി പ്രോസസ്സൊക്കെയാണ്, എന്നാൽ തന്നെയും മെനക്കെടാൻ മുതലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ റിവ്യൂ കോക്ടെയിൽ മലയാളം ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ മറക്കരുത്. recipe.com ഒന്ന് സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയും വരാം. നന്ദി, നല്ലത് വരട്ടെ.